ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്ത്യൻ ബുള്ളിക്കുത്ത എന്ന ബ്രീഡിന് വേണ്ടി പണി കഴിച്ച ഒരു ഗേജാണ്. ഇത് കുന്നംകുളത്തിനടുത്തുള്ള ചിറ്റാട്ടുകര എന്ന സ്ഥലത്ത് ജോൺ സാറിന് വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ബ്രീഡിന് 45 ദിവസം പ്രായമായിട്ടുള്ളൂ. ഈ ഗേജിൻ്റെ നീളം 8 അടിയും അതുപോലെ വീതി 4 അടി, ഫ്ലോറിൻ്റെ അവിടെ നിന്നുള്ള ഹൈറ്റ് 5.5 അടിയാണ്. ഇത് സെൻറ്റർ പാർട്ടീഷൻ ചെയ്തിട്ട് 2 കള്ളികളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഇതിനെ 2 ഡോറും അതുപോലെ 2 സബ് ഡോറുമാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിന് താഴെ നമ്മൾ വേസ്റ്റ് ട്രേ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലോറിന് മാത്രമാണ് ആംഗിൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള ഭാഗം മുഴുവൻ GIയുടെ നെറ്റും അതുപോലെ GI പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. റൂഫിങ്ങിന് ആയിട്ട് പിന്നെ അതുപോലെ വേസ്റ്റ് ട്രേ ഒക്കെ ആയിട്ടും ഉപയോഗിച്ചിരിക്കുന്നത് 0.35ൻ്റെ ഷീറ്റാണ്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ അത്യാവശ്യം ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സൈഡുകളിലെല്ലാം കൊടുത്തിരിക്കുന്നത് 6mm GI നെറ്റ്. പിന്നെ ഈ ഗേജിൻ്റെ ഇപ്പോഴത്തെ പ്രൈസ് 35,500 ആണ്. ഗേജ് ഇതുപോലെ നിങ്ങൾക്ക് നിർമ്മിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വൺ സൈഡ് മാത്രമേ ഉള്ളൂ. കിലോമീറ്ററിന് 30 രൂപ വെച്ചിട്ടാണ് ഇപ്പോൾ വാങ്ങിക്കുന്നത്. പിന്നെ ഡോഗ്സിന് വേണ്ടിയിട്ടുള്ള സ്ലാറ്റഡ് ഫ്ലോർ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് പല കളറിലും ഇത് ലഭ്യമാണ്. ഈ ഫ്ലോറിൻ്റെ നീളം 2 അടി, ഇതിൻ്റെ വീതി 1 അടിയാണ്. പിന്നെ ഇതിൻ്റെ വെയിറ്റ് വന്നിട്ട് 1 കിലോ 200 ഗ്രാമാണ്. താല്പര്യമുള്ളവർ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.